നമസ്കാരം. കോഴിക്കോട് ഭീകരാക്രമണ കേസിൽ പ്രതി ഷാരൂഖ് സൈഫിയെ കേരള പോലീസിന് കസ്റ്റഡിയിൽ കിട്ടിയിട്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. കേരള പോലീസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിലാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അന്വേഷണം ശരിയായ ദിശയിലേക്കാണോ പോകുന്നത് എന്ന് വിലയിരുത്തുക അസാധ്യമാണ്. കാരണം കേസ് അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിയെ കിട്ടിയ ശേഷമുള്ള 15-20 മണിക്കൂറുകൾ, ആ മണിക്കൂറുകൾ ഏതൊരു അന്വേഷണ സംഘത്തെയും സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഈ സമയത്ത് ലഭിക്കുന്ന പല വിവരങ്ങളും, ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങളും പോലീസ് പുറത്തുവിടാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണം പോകുന്നത് ശരിയായ ദിശയിലേക്കാണോ എന്ന് പുറത്തുനിന്ന് വിലയിരുത്തുക അസംഭവ്യമാണ്. പക്ഷെ കേരള പോലീസിൻ്റെ അന്വേഷണം അത്ര തൃപ്തികരമായ അല്ല മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന ചില സൂചനകളുണ്ട്. അതിൽ ഒന്ന്, കഴിഞ്ഞ ദിവസത്തെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്ന ആ ഒരു രീതി തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതിക്ക് കടുത്ത മഞ്ഞപ്പിത്തമാണെന്നും കരൾ വീക്കമാണെന്നും അതുകൊണ്ട് കോടതിയിൽ ഹാജരാക്കാൻ കഴിയില്ല, മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ വന്ന് മൊഴിയെടുക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ആ രീതിയിൽ മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ വന്ന് മൊഴിയെടുക്കുന്നു. അതിനുശേഷമാണ് കേരള പോലീസിന് മനസ്സിലാകുന്നത് അത്ര ഗുരുതരാവസ്ഥയിലുള്ള ഒരു പ്രതിയെ കോടതി ഒരിക്കലും പോലീസ് കസ്റ്റഡിയിൽ നൽകാനിടയില്ല, കോടതി ഒരുപക്ഷെ റിമാൻഡ് ചെയ്തേക്കും എന്ന്. പിന്നീട് തിടുക്കപ്പെട്ട് വളരെ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും രോഗാവസ്ഥയിലാണെന്നും ഒക്കെ പുറത്തേക്ക് അറിയുകയും അതുകൊണ്ട് തന്നെ കോടതി ആശുപത്രിയിലേക്ക് വരികയും ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ നിന്നും പ്രതിയെ ഡിസ്ചാർജ് ചെയ്യുന്നതിൽ ഒരു വലിയ ആശയക്കുഴപ്പമുണ്ട്. എന്തായാലും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു, വീണ്ടും കോടതിയിൽ ഹാജരാക്കി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നു. അതിനുശേഷം നിർണായകമായ വിവരങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അറിയുന്നത്. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, ഇന്റലിജൻസ് ബ്യൂറോയും NIA അടക്കമുള്ള ഏജൻസികൾ, ദില്ലി പോലീസും മഹാരാഷ്ട്ര ATSും അടക്കമുള്ള പോലീസ് വിഭാഗങ്ങളും പറയുന്നത് ഇത് ഷാരൂഖ് തനിച്ച് ചെയ്ത പ്രവൃത്തിയല്ല എന്നാണ്. ഏതോ അജ്ഞാത ഭീകര സംഘത്തിൻ്റെ കൈകളിലാണ് ഷാരൂഖ് എന്നും ഈ പ്രവൃത്തിക്ക് പിന്നിൽ ഒരു ഹാൻഡിലർ, ഒന്നോ അതിലധികമോ ഹാൻഡിലർ ഉണ്ട് എന്ന് എല്ലാ ഏജൻസികളും പറയുമ്പോൾ കേരള പോലീസ് ആ ഒരു ആംഗിളിലേക്ക് അന്വേഷണം കൊണ്ടുപോകുന്നില്ല എന്നതാണ് സത്യം. മാത്രമല്ല, പെട്രോൾ ഒഴിച്ച് ഈ ബോഗി കത്തിക്കാൻ ശ്രമിച്ചത് താനാണ് എന്നതിനുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ പോലീസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ഇന്ന് രാവിലെ മുതൽ വരുന്ന ലീഡ് വാർത്ത എന്നത് പെട്രോൾ പമ്പ്, അതായത് പ്രതി ഷാരൂഖ് പെട്രോൾ വാങ്ങിയ പെട്രോൾ പമ്പ്, അവിടെ നിന്നും CCTV വിവരങ്ങൾ പോലീസിന് ലഭിച്ചുവെന്നും അത് നിർണായക തെളിവാണോ എന്നുമൊക്കെയാണ്. തീർച്ചയായും സംശയമില്ല, അത് നിർണായക തെളിവുകൾ തന്നെയാണ്. പക്ഷേ ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഒക്കെ ആരോപിക്കുന്നത് പോലെ ഷാരൂഖിന് ഒരു ഹാൻഡിലർ ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച ഒരു ലീഡും ഇതുവരെ കേരള പോലീസിന് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഷാരൂഖ് പറയുന്നത് എനിക്ക് വേണ്ടി ഞാൻ തന്നെ ചെയ്തതാണ് ഇത് എന്നാണ്. പക്ഷെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറയുന്നത് ഷാരൂഖിന് തീർച്ചയായും ഹാൻഡിലർ ഉണ്ടാകും. കാരണം ഷാരൂഖിൻ്റെ പശ്ചാത്തലം, സാമൂഹികവും കുടുംബപരവുമായ പശ്ചാത്തലം അന്വേഷിച്ച ശേഷം ആണ് അവർ പറയുന്നത്. കാരണം ഏതാണ്ട് 2021 അവസാനം വരെയും ഷാരൂഖ് ഒരു സാധാരണ യുവാവായിരുന്നു, ഒരു കുടുംബ ജീവിതം നയിച്ചിരുന്ന യുവാവായിരുന്നു. അതിനുശേഷം ചില പ്രകടമായ മാറ്റങ്ങൾ അയാളിൽ കണ്ടു തുടങ്ങിയിരുന്നു. മതപരമായി കൂടുതൽ അനുഷ്ഠാനങ്ങൾ നടത്തുന്നയാളായി മാറി. സിഗരറ്റ് വലി പോലുള്ള ദുശീലങ്ങൾ അയാൾ ഉപേക്ഷിച്ചു. അങ്ങനെ മണിക്കൂറുകളോളം മറ്റുള്ളവരുമായി, അതായത് അജ്ഞാതരുമായി സംവദിക്കുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങളൊക്കെ ഷാരൂഖിൽ കണ്ടു തുടങ്ങിയെന്ന് വീട്ടുകാർ പറയുന്നു. മാത്രമല്ല, മാർച്ച് 31 മുതൽ അയാൾ വീട്ടിൽ നിന്നും കാണാതായിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ അയൽവാസികളോട് സംസാരിക്കാത്ത, മറ്റ് സഹജീവികളോടും കൂട്ടുകാരോടും അത്ര കണ്ട് ഇടപഴകാത്ത, 2021 മുതൽ ഏതോ അജ്ഞാത ലോകത്തിൽ എന്ന പോലെ ജീവിക്കുന്ന ഒരാളെ തീർച്ചയായും മതമൗലികവാദികളുടെ കയ്യിൽ പെട്ടിട്ടുണ്ടാകാം എന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. അതിനു പുറമെ ഇയാളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകൾ, ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള ഭാഷാ പരിജ്ഞാനം,
10ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയ വ്യക്തിയാണ്. ഇപ്പോഴും വളരെ വ്യക്തമായും വളരെ കൃത്യതയോടുകൂടിയും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഡയറി എഴുത്ത് ആരംഭിച്ചിരിക്കുന്നു. അതും 2029 മുതലാണ് ഈ പ്രതി ആരംഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇയാൾ പരിശീലനം നേടിയതാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എഴുതിയതാണോ ഡയറി എന്ന ഒരു സംശയമുണ്ട്. അതുമാത്രമല്ല, ഇവിടെ സമ്പർക്ക ക്രാന്തി എക്സ്പ്രസിൽ കേരളത്തിൽ എത്തി എന്ന് പറയുന്ന ഷാരൂഖ് സൈഫി സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ആക്റ്റീവായ ഷാരൂഖ് സൈഫി മണിക്കൂറുകളോളം ഇവിടെ കറങ്ങി നടന്നിരിക്കുന്നു, ഇവിടെ ചിലവഴിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അയാളുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയ ആഹാര പദാർത്ഥങ്ങൾ അത് കേരളത്തിലെ നാടൻ ഭക്ഷണങ്ങളാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ടിഫൻ ബോക്സിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിയ രീതിയിലുള്ള പാഴ്സൽ ഭക്ഷണങ്ങളായിരുന്നില്ല. വീട്ടിൽ നിന്ന് തയ്യാറാക്കി പാത്രത്തിൽ പാക്ക് ചെയ്ത രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ബാഗിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഏജൻസികൾ, കേരള പോലീസ് ഒഴികെയുള്ള അന്വേഷണ ഏജൻസികളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഷാരൂഖ് അല്ല മുഖ്യപ്രതി. ഒരുപക്ഷെ ഈ ഷാരൂഖിനെ കൊണ്ട് ചെയ്യിക്കുന്ന അജ്ഞാതൻ ഹാൻഡിലർ, ഒരുപക്ഷെ അപകടകരമായ ഭീകരവാദി, അയാൾ കേരളത്തിന് പുറത്ത് ദൂരെ എവിടെ നിന്നോ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഈ യുവാവിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ അതിന് തെളിവാണ്. തീർച്ചയായും അതിൻ്റെ വിവരങ്ങൾ പോലീസ് തേടിയിട്ടുണ്ട്. 4 ദിവസത്തിനകം ആ വിവരങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഹാൻഡിലറെ കണ്ടെത്തുക, മറ്റപകടങ്ങൾ ഒഴിവാക്കുക എന്ന നിലയിലേക്കാണ് കേന്ദ്ര ഏജൻസികൾ പോകുന്നത് എങ്കിൽ പ്രതി കുറ്റം ചെയ്തു അല്ലെങ്കിൽ പ്രതി തന്നെയാണ് കുറ്റം ചെയ്തത് എന്ന നിലയിലുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് കേരള പോലീസ്. കാരണം കേരള പോലീസിനറിയാം, ഇത് ഭീകരബന്ധമുള്ള കേസാണ് എങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അവരുടെ കയ്യിൽ നിന്നും ഈ കേസ് പോകും. NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ അത് ഏറ്റെടുക്കുമെന്ന്. എന്തായാലും കേരള പോലീസ് മാത്രമാണ് ഇപ്പോഴും ഇതൊരു ഭീകരവാദ ആക്രമണമാണ് എന്ന് തുറന്ന് സമ്മതിക്കാതെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. പവേഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.